ജെകെആർ അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ ഒരു റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലോ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം LD ടൈപ്പിസ്റ്റിന്റെ ടോപ്പിക് വൈസ് കണ്ടിന്യൂസ് ക്ലാസ്സുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ക്ലാസ് പോലും മിസ്സാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന ക്ലാസ്സുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ ലഭ്യമാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ LD ടൈപ്പിസ്റ്റിന്റെ ടോപ്പിക് വൈസ് ക്ലാസ്സിൽ നമുക്ക് ഇന്ന് ടൈപ്പ്റൈറ്റർ ആണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിന്റെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ആയിട്ടാണ് ഇന്നത്തെ ക്ലാസ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. സെപ്റ്റംബർ 5-ാം തീയതി നമ്മുടെ മോഡൽ എക്സാം ആണ്. ഇനി വെറും കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ, 4-5 ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും മോഡൽ എക്സാമിന് വേണ്ടി നല്ല രീതിയിൽ തയ്യാറെടുക്കണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഏറ്റവും ടോപ്പ് മാർക്കിൽ എത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ മത്സരിക്കണം. അപ്പോൾ നിങ്ങൾ തന്നെയാണ്, ഞാൻ മോഡൽ എക്സാമിന് ക്വസ്റ്റ്യൻ തയ്യാറാക്കി നിങ്ങൾക്ക് മോഡൽ എക്സാം നടത്തുന്നു, അതിന്റെ വാല്യുവേഷനും കാര്യങ്ങളെല്ലാം തന്നെ നടത്തുന്നത് നിങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിന്റെ ആൻസർ കീ ഞാൻ നിങ്ങൾക്ക് തൊട്ടടുത്ത ദിവസത്തെ ക്ലാസ്സിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആൻസർ കീ പബ്ലിഷ് ചെയ്യുന്നതാണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്ന് നിങ്ങൾക്ക് തന്നെ വാല്യുവേഷൻ നടത്തി അതിന്റെ ഏറ്റവും ടോപ്പ് മാർക്കിൽ ആർക്കാണ് ഞാൻ നിങ്ങൾ മെസ്സേജ് അയക്കുന്ന അനുസരിച്ച് ഞാൻ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ഏറ്റവും ടോപ്പ് മാർക്ക് കിട്ടിയ ആൾക്കാർക്ക് പ്രത്യേക അഭിനന്ദനം ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കിടക്കാം. LD ടൈപ്പിസ്റ്റ് ടോപ്പിക് വൈസ് ക്ലാസ്സിൽ ഇന്ന് നമുക്ക് ടൈപ്പ്റൈറ്ററിലെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ആണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് കിടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ബൈ യൂസിംഗ് ഡാഷ് ദ സിലിണ്ടർ ക്യാൻ ബി റൊട്ടേറ്റഡ്. By using dash the cylinder can be rotated. എന്താണ് ചോദ്യത്തിന്റെ അർത്ഥം? എന്താണ്? ഡാഷ് ഉപയോഗത്തിലൂടെ സിലിണ്ടർ തിരിക്കാൻ കഴിയും. ഏത് ഉപയോഗത്തിലൂടെയാണ്? ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഫീഡ് റോളേഴ്സ്, ഓപ്ഷൻ ബി പ്ലേറ്റൺ നോബ്സ്, ഓപ്ഷൻ സി റാച്ചറ്റ് വീല്, ഓപ്ഷൻ ഡി escapement wheel. By using dash the cylinder can be rotated. ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി ആണ് ആൻസർ, പ്ലേറ്റൺ നോബ്സ്. അടുത്ത ക്വസ്റ്റ്യൻ. fulcrum wire is also known as dash. fulcrum wire is also known as dash. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഡിറ്റന്റ് റിലീസ്, ഓപ്ഷൻ ബി ഡിറ്റന്റ് റോളർ, ഓപ്ഷൻ സി സെഗ്മെന്റ് വയർ, ഓപ്ഷൻ ഡി ഡിറ്റന്റ് വയർ. ഫുൾക്രം വയർ ഈസ് ഓൾസോ നോൺ ആസ്, ഫുൾക്രം വയർ ഡാഷ് എന്നും അറിയപ്പെടുന്നു. ഓപ്ഷൻ സി ആണ് ആൻസർ, സെഗ്മെന്റ് വയർ എന്നും അറിയപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ. The papers which is suitable for taking carbon copies are dash. The papers which is suitable for taking carbon copies are dash. എന്താണ് ആ ചോദ്യത്തിന്റെ അർത്ഥം? എന്താണ്? കാർബൺ കോപ്പികൾ എടുക്കാൻ അനുയോജ്യമായ പേപ്പറുകളാണ് ഡാഷ്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ മാനിഫോൾഡ് പേപ്പേഴ്സ്, ഓപ്ഷൻ ബി A4 size papers, option C stencil papers, option D none of the above. The papers which is suitable for taking carbon copies are, ഏതാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ, മാനിഫോൾഡ് പേപ്പേഴ്സ്. അടുത്ത ക്വസ്റ്റ്യൻ. Dash is used to type the letter I in a typewriter. Dash is used to type the letter I in a typewriter. അതായത് ഡാഷ് ഒരു ടൈപ്പ്റൈറ്ററിൽ I എന്ന അക്ഷരം ടൈപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ റൈറ്റ് സ്മോൾ ഫിംഗർ, ഓപ്ഷൻ ബി റൈറ്റ് റിംഗ് ഫിംഗർ, option C right middle finger, option D right index finger. Dash is used to type the letter I in a
ടൈപ്പ്റൈറ്റർ? ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, റൈറ്റ് മിഡിൽ ഫിംഗർ. അടുത്ത ക്വസ്റ്റ്യൻ. With the help of dash, we can type letters at the end of the paper. With the help of dash, we can type letters at the end of the paper. എന്താണ് ആ ചോദ്യത്തിന്റെ അർത്ഥം? എന്താണ്? ഡാഷ് സഹായത്തോടെ നമുക്ക് പേപ്പറിന്റെ അവസാന അക്ഷരങ്ങൾ ടൈപ്പ് ചെയ്യാം. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഫീഡ് റോൾ റിലീസ് ലിവർ. ഓപ്ഷൻ ബി പേപ്പർ റിലീസ് ലിവർ. ഓപ്ഷൻ സി മാർജിൻ റിലീസ് ലിവർ. ഓപ്ഷൻ ഡി ഓവർഹെഡ് പേപ്പർ ബെയിൽ റോഡ്സ്. വിത്ത് ദ ഹെൽപ്പ് ഓഫ് ഡാഷ് we can type letters at the end of the paper. ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഓവർഹെഡ് പേപ്പർ ബെയിൽ റോഡ്സ്. വിത്ത് ദ ഹെൽപ്പ് ഓഫ് ഓവർഹെഡ് പേപ്പർ ബെയിൽ റോഡ്സ് we can type letters at the end of the paper. അടുത്ത ക്വസ്റ്റ്യൻ. To type mathematical formula and chemical equations, dash is used. To type mathematical formula and chemical equations, dash is used. എന്താണ് ചോദ്യത്തിന്റെ അർത്ഥം? എന്താണ്? ഗണിതശാസ്ത്ര സൂത്രവാക്യങ്ങളും രാസസമവാക്യങ്ങളും ടൈപ്പ് ചെയ്യുന്നതിന് ഡാഷ് ഉപയോഗിക്കുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഡിറ്റന്റ് റിലീസ്. ഓപ്ഷൻ ബി മാർജിൻ റിലീസ്. ഓപ്ഷൻ സി വേരിയബിൾ ലൈൻ സ്പേസർ. ഓപ്ഷൻ ഡി നൺ ഓഫ് ദ എബവ്. ടു ടൈപ്പ് മാത്തമാറ്റിക്കൽ ഫോർമുല ആൻഡ് കെമിക്കൽ ഇക്വേഷൻസ് ഡാഷ് ഈസ് യൂസ്ഡ്. ഓപ്ഷൻ സി ആണ് ആൻസർ, വേരിയബിൾ ലൈൻ സ്പേസർ ഈസ് യൂസ്ഡ്. Other question. How many space should be left before a comma in a typewriter? How many space should be left before a comma in a typewriter? അതായത് ഒരു ടൈപ്പ്റൈറ്ററിൽ ഒരു കോമയ്ക്ക് മുമ്പ് എത്ര സ്ഥലം ശേഷിക്കണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ no space. Option B half space. Option C single space. Option D double space. How many space should be left before a comma in a typewriter? ഏതാണ് ആൻസർ? ഓപ്ഷൻ എ ആണ് ആൻസർ, no space. അടുത്ത ക്വസ്റ്റ്യൻ. Carriage rack rests on the top of dash. Carriage rack rests on the top of dash. അതായത് കാരേജ് റാക്ക് ഡാഷിന്റെ മുകളിൽ നിൽക്കുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ സിലിണ്ടർ. ഓപ്ഷൻ ബി മെയിൻ സ്പ്രിങ്. ഓപ്ഷൻ സി എസ്കേപ്മെന്റ് വീല്. ഓപ്ഷൻ ഡി പിനിയൻ വീല്. കാരേജ് റാക്ക് റെസ്റ്റ്സ് ഓൺ ദ ടോപ്പ് ഓഫ് ഡാഷ്. ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, പിനിയൻ വീല്. കാരേജ് റാക്ക് റെസ്റ്റ് ഓൺ ദ ടോപ്പ് ഓഫ് പിനിയൻ വീല്. അടുത്ത ക്വസ്റ്റ്യൻ. The force of the mainspring is transmitted to the carriage by means of the dash. The force of the mainspring is transmitted to the carriage by means of the dash. എന്താണ് ആ ചോദ്യത്തിന്റെ അർത്ഥം? എന്താണ്? അതായത് പ്രധാന നീരുറവയുടെ, അതായത് മെയിൻ സ്പ്രിങ്ങിന്റെ പ്രധാന നീരുറവയുടെ ശക്തി ഡാഷ് വഴി കാരേജിലേക്ക് കൈമാറുന്നു. ഏത് വഴിയാണ് കാരേജിലേക്ക് കൈമാറുന്നത്? ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ കാരേജ് റിട്ടേൺ. ഓപ്ഷൻ ബി കാരേജ് റെയിൽസ്. ഓപ്ഷൻ സി റാച്ചറ്റ് വീല്. ഓപ്ഷൻ ഡി
Drog-cord. The force of the mainspring is transmitted to the carriage by means of the drog-cord. Option D and answer drog-cord. Question. To adjust the paper to the same line of typing for reinsertion work, dash is used. To adjust the paper to the same line of typing for reinsertion work, dash is used. എന്താണ് ആ ചോദ്യത്തിന്റെ അർത്ഥം എന്താണ്? പുനർനിർമ്മാണ ജോലികൾക്കായി പേപ്പർ ഒരേ ടൈപ്പിംഗ് ലൈനിലേക്ക് ക്രമീകരിക്കാൻ ഡാഷ് ഉപയോഗിക്കുന്നു. ഏതാണ് ഉപയോഗിക്കുന്നത്? നമുക്ക് ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ കാർഡ് ഹോൾഡേഴ്സ്, ഓപ്ഷൻ ബി ലൈൻ ഫൈൻഡർ, ഓപ്ഷൻ സി ലൈൻ സ്പേസ്, ഓപ്ഷൻ ഡി ലൈൻ സ്പേസ് അഡ്ജസ്റ്റിംഗ് ലിവർ. ഏതാണ് ഉപയോഗിക്കുന്നത്? To adjust the paper to the same line of typing for reinsertion work, dash is used. Option B and answer line finder is used. Other question. Locking action in typewriter avoids dash of letters. Locking action in typewriter avoids dash of letters. അതായത് ടൈപ്പ്റൈറ്ററിൽ പ്രവർത്തനം ലോക്ക് ചെയ്യുന്നത് അക്ഷരങ്ങളുടെ ഡാഷ് ഒഴിവാക്കുന്നു. എന്തൊഴിവാക്കുന്നു? ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ പില്ലിങ്, ഓപ്ഷൻ ബി ഇൻഡന്റിങ്, ഓപ്ഷൻ സി ജെർക്കിങ്, ഓപ്ഷൻ ഡി ഗ്രാഫ്റ്റിംഗ്. ലോക്കിംഗ് ആക്ഷൻ ഇൻ ടൈപ്പ്റൈറ്റർ അവോയ്ഡ്സ് ഓപ്ഷൻ A and answer pilling. Other question. The movement of the ribbon automatically from full spool to empty spool is known as dash. The movement of the ribbon automatically from full spool to empty spool is known as dash. എന്താണ് ആ ചോദ്യത്തിന്റെ അർത്ഥം? എന്താണ്? ഫുൾ സ്പൂളിൽ നിന്ന് ശൂന്യമായ സ്പൂളിലേക്ക് റിബണിന്റെ ചലനം ഡാഷ് എന്ന് അറിയപ്പെടുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെന്റ്, ഓപ്ഷൻ ബി ലെങ്ത് വൈസ് മൂവ്മെന്റ്, ഓപ്ഷൻ സി ഓട്ടോമാറ്റിക് റിവേഴ്സ് മൂവ്മെന്റ്, ഓപ്ഷൻ ഡി സ്ലഗിഷ് മൂവ്മെന്റ്. The movement of the ribbon automatically from full spool to empty spool is known as option C and answer automatic reverse movement. Other question. Dash letters can be typed in elite type head. Dash letters can be typed in elite type head. അതായത് എലൈറ്റ് ടൈപ്പ് ഹെഡിൽ ഡാഷ് അക്ഷരങ്ങൾ ടൈപ്പ് ചെയ്യാം. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ 6, ഓപ്ഷൻ ബി 8, ഓപ്ഷൻ സി 10, ഓപ്ഷൻ ഡി 12. ഡാഷ് ലെറ്റേഴ്സ് ക്യാൻ ബി ടൈപ്ഡ് ഇൻ എലൈറ്റ് ടൈപ്പ് ഹെഡ്. ഏതാണ് ആൻസർ? ഓപ്ഷൻ D answer 12. 12 letters can be typed in a elite type head. Other question. Confidential or urgent matters are forwarded as dash. Confidential or urgent matters are forwarded as a dash. രഹസ്യാത്മകമോ അടിയന്തരമോ ആയ കാര്യങ്ങൾ ഡാഷ് ആയി കൈമാറുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഒഫീഷ്യൽ ലെറ്റർ, ഓപ്ഷൻ ബി ഡെമി ഒഫീഷ്യൽ ലെറ്റർ, ഓപ്ഷൻ സി ബിസിനസ് ലെറ്റർ, ഓപ്ഷൻ ഡി നോട്ടിഫിക്കേഷൻസ്. Confidential or urgent matters are forwarded as demi-official
ലെറ്റർ. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ. ഇൻ പ്രൊസീഡിങ്സ് ടു അഡ്രസ് ഈസ് ഗിവൺ ഇൻ ദ ഡാഷ്. ഇൻ പ്രൊസീഡിങ്സ് ടു അഡ്രസ് ഈസ് ഗിവൺ ഇൻ ദ ഡാഷ്. അതായത് നടപടിക്രമങ്ങളിൽ അഭിസംബോധന ചെയ്യാൻ ഡാഷിൽ നൽകിയിരിക്കുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ലെഫ്റ്റ് ടോപ്പ്, ഓപ്ഷൻ ബി റൈറ്റ് ടോപ്പ്, ഓപ്ഷൻ സി ലെഫ്റ്റ് ബോട്ടം, ഓപ്ഷൻ ഡി റൈറ്റ് ബോട്ടം. ഏതാണ് ആൻസർ? ഇൻ പ്രൊസീഡിങ്സ് ടു അഡ്രസ് ഈസ് ഗിവൺ ഇൻ ദ ഡാഷ്. ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, ലെഫ്റ്റ് ബോട്ടം. അടുത്ത ക്വസ്റ്റ്യൻ. In government order below the abstract content usually leave dash space between two lines. In government order below the abstract content usually leave dash space between two lines. എന്താണ് ആ ചോദ്യത്തിന്റെ അർത്ഥം? എന്താണ്? സർക്കാർ ഉത്തരവില് അമൂർത്തത്തിന് താഴെ അമൂർത്തമായ ഉള്ളടക്കം സാധാരണയായി രണ്ടു വരികൾക്കിടയിൽ ഡാഷ് ഇടം വിടുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ സിംഗിൾ ലൈന്, ഓപ്ഷൻ ബി 1.5 ലൈന്, ഓപ്ഷൻ സി ഡബിൾ ലൈന്, ഓപ്ഷൻ ഡി 3 ലൈന്. ഏതാണ്? ഇൻ ഗവൺമെന്റ് ഓർഡർ ബിലോ ദ abstract content usually leave, ഓപ്ഷൻ എ ആണ് ആൻസർ, സിംഗിൾ ലൈൻ സ്പേസ് ബിറ്റ്വീൻ ടു ലൈൻസ്. ഓപ്ഷൻ എ ആണ് ആൻസർ, സിംഗിൾ ലൈൻ. അടുത്ത ക്വസ്റ്റ്യൻ. For typing the display matter, dash line space should be used. For typing the display matter, dash line space should be used. അതായത് ഡിസ്പ്ലേ മെറ്റീരിയൽ ടൈപ്പ് ചെയ്യുന്നതിന് ഡാഷ് ലൈൻ സ്പേസ് ഉപയോഗിക്കണം. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ സിംഗിള്, ഓപ്ഷൻ ബി ഡബിള്, ഓപ്ഷൻ സി 3, ഓപ്ഷൻ ഡി നോ സച്ച് ക്രൈറ്റീരിയ. ഫോർ ടൈപ്പിംഗ് ദ ഡിസ്പ്ലേ മാറ്റർ ഡാഷ് ലൈൻ സ്പേസ് ഷുഡ് ബി യൂസ്ഡ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, നോ സച്ച് ക്രൈറ്റീരിയ. അടുത്ത ക്വസ്റ്റ്യൻ. In an official letter, stet denotes dash. In an official letter, stet denotes dash. അതായത് ഒരു ഔദ്യോഗിക കത്തില് സ്റ്റെറ്റ് സൂചിപ്പിക്കുന്നു. എന്താണ്? ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഇൻസേർട്ട് കറക്ഷൻ, ഓപ്ഷൻ ബി ഇഗ്നോർ കറക്ഷൻ, ഓപ്ഷൻ സി ഡു നോട്ട് ടൈപ്പ്, ഓപ്ഷൻ ഡി ടൈപ്പ് ഇൻ നെക്സ്റ്റ് പാരഗ്രാഫ്. ഇൻ ഒഫീഷ്യൽ ലെറ്റർ സ്റ്റെറ്റ് ഡിനോട്ട്സ്, ഓപ്ഷൻ ബി ആണ് ആൻസർ, ഇഗ്നോർ കറക്ഷൻ. ഓപ്ഷൻ ബി ആണ് ആൻസർ, ഇഗ്നോർ കറക്ഷൻ. അടുത്ത ക്വസ്റ്റ്യൻ. Line lock mechanism is not released with dash. Line lock mechanism is not released with dash. അതായത് ലൈൻ ലോക്ക് സംവിധാനം ഡാഷ് ഉപയോഗിച്ച് റിലീസ് ചെയ്തിട്ടില്ല. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ മാർജിൻ റാക്ക്, ഓപ്ഷൻ ബി ലൈൻ ലോക്ക് പ്ലേറ്റ്, ഓപ്ഷൻ സി മാർജിൻ സ്റ്റോപ്പ്, ഓപ്ഷൻ ഡി പിനിയൻ വീല്. ലൈൻസ് ലോക്ക് മെക്കാനിസം ഈസ് നോട്ട് റിലീസ്ഡ് വിത്ത് ഡാഷ്. ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി ആണ് ആൻസർ, പിനിയൻ വീല്. അടുത്ത ക്വസ്റ്റ്യൻ. ടൈപ്പ് ഗൈഡ് ഈസ് ഓൾസോ നോൺ ആസ് എ ഡാഷ്. ടൈപ്പ് ഗൈഡ് ഈസ് ഓൾസോ നോൺ ആസ് ഡാഷ്. അതായത് ടൈപ്പ് ഗൈഡ് ഡാഷ് എന്നും അറിയപ്പെടുന്നു. ഓപ്ഷൻ എ കോമൺ സെന്റർ, ഓപ്ഷൻ ബി സെഗ്മെന്റ് ഗൈഡ്, ഓപ്ഷൻ സി
പ്രിന്റിംഗ് പോയിന്റ്. ഓപ്ഷൻ ഡി all of the above. ടൈപ്പ് ഗൈഡ് ഈസ് ഓൾസോ നോൺ ആസ് ഡാഷ്. ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി ആണ് ആൻസർ, all of the above. ടൈപ്പ് ഗൈഡ് ഈസ് ഓൾസോ നോൺ ആസ് all of the above എന്ന് പറഞ്ഞാൽ കോമൺ സെന്റർ. ടൈപ്പ് ഗൈഡ് ഈസ് ഓൾസോ നോൺ ആസ് കോമൺ സെന്റർ, സെഗ്മെന്റ് ഗൈഡ്, പ്രിന്റിംഗ് പോയിന്റ്. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മാക്സിമം എല്ലാവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു നിർത്തട്ടെ. നന്ദി, നമസ്കാരം.